സ്വകാര്യ ബസ്സുകളിൽ ഇനി ഡിജിറ്റൽ പണമിടപാട് വഴിയും ടിക്കറ്റ് എടുക്കാം. പാലക്കാട്ടെ ബസ്സുകളിൽ സംസ്ഥാനത്ത് ആദ്യമായി ഡിജിറ്റൽ സേവനം ആരംഭിച്ചു. സംസ്ഥാനത്ത് വഴിയോര കച്ചവടത്തിനും പെട്ടിക്കടകളിലും ഓട്ടോ ടാക്സികളിലും വരെ ഡിജിറ്റൽ പണമിടപാട് ആരംഭിച്ചെങ്കിലും KSRTC സ്വകാര്യ ബസ്സുകളിൽ സേവനം ഇതുവരെ തുടങ്ങിയിരുന്നില്ല. എന്നാൽ ആ ചീത്തപ്പേര് മാറ്റുകയാണ് പാലക്കാട്ടെ സ്വകാര്യ ബസ് ഉടമകൾ. ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പിംഗ്, വൈഫൈ, UPI എന്നിങ്ങനെ ഡിജിറ്റൽ പണമിടപാടിന് വേണ്ട പുതിയ സജ്ജീകരണങ്ങളാണ് ബസ്സുകളിൽ ഒരുക്കിയിരിക്കുന്നത്. അതായത് യാത്രക്കാർക്ക് ഇനി പണം കയ്യിൽ കരുതാതെയും ബസ്സിൽ കയറാം, ടിക്കറ്റ് എടുക്കാം. ബസ്സുകളിലൊക്കെ ചില്ലറ ഇല്ലെന്നുള്ള വലിയ തർക്കം ഞങ്ങളുടെ ബസ്സുകളിൽ എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വലിയൊരു ആശ്വാസമാണ്. പിന്നെ നേരത്തെ MP പറഞ്ഞ മാതിരി ഈ ബസ്സുകളിൽ കയറുന്ന മുഴുവൻ യാത്രക്കാരുടെയും പണം കണ്ടക്ടർ ബാഗിലെത്തുക, കണ്ടക്ടർ ബാഗിലെത്തുന്ന മുഴുവൻ പണം ഉടമസ്ഥൻ്റെ കയ്യിലെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അപ്പോൾ ഇത് ഉപകരം ഇത് ഈ പ്രത്യേക സാഹചര്യത്തിൽ അടിക്കുന്ന പണം അപ്പം തന്നെ ഉടമസ്ഥൻ്റെ അക്കൗണ്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു സംവിധാനമാണ് ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഞങ്ങളിത് ജില്ലയിലെ ഈ സംസ്ഥാനത്തെ ആദ്യമായിട്ട് പാലക്കാട് ജില്ലയിൽ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷനാണ് തങ്ങളുടെ ബസ്സുകളിൽ പുതിയ സേവനം ആരംഭിച്ചിരിക്കുന്നത്. പാലക്കാട് MP VK ശ്രീകണ്ഠൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എവിടെ ചെന്നാലും ഈ ഗൂഗിൾ പേ പോലുള്ള UPI സംവിധാനം ഉള്ളതുകൊണ്ട് ഇവരുടെ മെഷീനിലും സ്കാനർ ഉണ്ട്. അത് കാണിച്ചാൽ 12, 18, 20 എത്ര രൂപയാണെങ്കിലും അതൊന്ന് കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് പോകും. അതുപോലെ തന്നെ ഏത് കാർഡ്, ക്രെഡിറ്റ് കാർഡ് ആണെങ്കിലും ഡെബിറ്റ് കാർഡ് ആണെങ്കിലും ഏത് ബാങ്കിൻ്റെ ആണെങ്കിലും ഈ മെഷീനിലൂടെ ഉപയോഗിക്കാം. അങ്ങനെ യാത്രക്കാർക്കും വളരെ സൗകര്യമാണ്, ബസ് ഓപ്പറേറ്റേഴ്സും വളരെ സൗകര്യമാണ്. ഇതൊരു മാതൃകാപരമായ നടപടിയാണ്, മറ്റ് ജില്ലകളിലേക്ക് ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കറൻസി രഹിത ഇടപാടിന് യാത്രക്കാരുടെ പൂർണ്ണ സഹകരണം ഉണ്ടാവണമെന്നും ബസ് ഉടമകൾ ആവശ്യപ്പെട്ടു. പാലക്കാട് ജില്ലയിൽ തുടങ്ങുന്ന ഓൺലൈൻ സംവിധാനം വൈകാതെ തന്നെ സംസ്ഥാനത്തൊട്ടാകെ വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സ്വകാര്യ ബസ് ഉടമകൾ. രമേശ് രാമനൊപ്പം അരുണാലത്തൂർ, ജനം, പാലക്കാട്.